Hi friends, ellavarkkum Shahanas Tasty Tips like swagatham. Njan innu ivide oru pizza recipe aanu kaanikkunnathu. Oven illade valare pettanna thanne undakkan pattiya recipe aanu athu. Idu njan beef kondu aanu cheynathu. Adupole thanne ende videos adhimayi kaanunnavaraanengil subscribe cheyan marakkalle. Kooda bell icon kooda amarthiyal ini njan idunna videos inde ella notification labhikkunnathayirikkum. Ini namukku engane aanu cheynathennu nokkam. Adi my pizza base thaya rakana, manu venditor cup of maida, one cup of panjasara, uppu avishatina, or a tablespoon yeast, sunflower oil, vella. Yeast ferment anato, or a tablespoon yeast, one tablespoon panjasara, uppu avishatina, or a patra lakeda. The ചെറിയ ചൂടുള്ള വെള്ളം ഒഴിക്കണം ഒരുപാട് ചൂട് ആവരുതെങ്കിൽ തണുത്ത വെള്ളം ആവരുത് ഇത് നമുക്ക് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തു വെക്കാം ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് ഫെർമെന്റ് ആയി കിട്ടും ഫെർമെന്റ് ആയിട്ടുണ്ട് ഇനി നമുക്ക് ഡൗ തയ്യാറാക്കാം അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദയിലേക്ക് ഈസ്റ്റ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം In the lake, Koracha Koracha Vello is an ala reel on the Korachadakanam. Vello Ribada Kudim over the Angla Mava Nalla Kati at Rikan Badilla Nalla reel Tane Nalla mixe the soft Akidakanam Mava. Dow well lavender Nalla reel set at Tunda in the Mughal Lake, sunflower oil puratam, Ingle Mava Nalla reel Pondi Verulo, in the Namaki the Randa Manicure, Rustayam Vecam. അടുത്തതായി നമുക്ക് പിസ്സ സോസ് തയ്യാറാക്കണം അതിനു വേണ്ടിയിട്ട് 6 വെളുത്തുള്ളി ഒരു ചെറിയ സവോള ഒരു വലിയ തക്കാളി 5 വറ്റൽ മുളക് 2 ടേബിൾസ്പൂൺ കൊച്ചുള്ളി ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്യേണ്ടതുണ്ട് അതിനു വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് സവോള വറ്റൽ മുളക് തക്കാളി വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം Savala, Mella, Nalla, Ridil, Vendit, Tundin, Namaka, and mixed a jar like Martin and Naitan and Adichedka, Chudumare, Shesha, Madichedka, and Sraddika. The Candilanala fine paste I take it under. Near pan add pilek vegeta, like a render tablespoon vegetable oil, Erika, vegetable oil, lan on angle, sunflower oil, Madi. Oil on the Chuda, Erembrithek, and Amla, the Edith, which chicken the cochul lit on the fry, Edka. ഉള്ളി ഒരുപാട് അങ്ങ് വറക്കേണ്ടതില്ല ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ടേബിൾസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കാശ്മീരി ചില്ലി ഇടുന്ന നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ഇനി നമുക്ക് ഇതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് കൂടി ഇട്ട് നല്ല രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കാം ദാണ്ടില്ലേ സോസ് ഒക്കെ നല്ല രീതിയിൽ തിളച്ചൊരു സ്മെൽ ഒക്കെ വരുന്നുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് ഓഫ് ചെയ്ത് വെക്കാം പിസയുടെ ടോപ്പിംഗിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ബട്ടർ ചീസ് Savola vatatil erinother Capsicum aduval than erinia chiricana Beef upon curumalago manual retrieve chadana Mayonise Endomanicum shesha mavak and alidil pundi and the 20 in the maki on the courage on the wicca in the maki pisa at a base of the ayarakan at a pan lake, a tablespoon butter and elarthona spread dayana. And she the bora the pisa at a base at the paye kayon de mille and the parati parati kudukanam. Urubad bella on the break and a paye paying and a kudutamadi. Basing urubad a cutty wood and a cutty or an badilla the year a lavala vana amulag in a parati kudukan. In the maki the bola skewer on dating and a kutti kudukanam. Low flame ले दोनों मोने मिनटें यूं बेदोनों मार चिरना हम एक बार अंग कुक्का आन पारी ला रेंडर साइड हाफ कुक्का इट अंडे इन्हें नमक इधर लेके पिसा सॉस स्प्रेड दे याम सॉस इलान अंडेंगे टमाटर के चपाल में यूज़ से याम सॉस एक बार वेकना नहीं ला अगर को रोटर रिश्ते ने आंसर चेंज किया मध्या गुम ഇനി ഇതിന്റെ മുകളിലേക്ക് നാല് ഷീറ്റ് ചീസ് കൂടി വെക്കുകയാണ് മൊസ്സറല്ല ചീസ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കാണാനും ഭംഗിയതായിരിക്കും ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കാപ്സിക്കവും കൂടി വെക്കുകയാണ് ഇനി ഞാൻ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടി ഇടുകയാണ് ബീഫിന് പകരം ഏത് മീറ്റ് വേണമെങ്കിലും പിസ്സ ഉണ്ടാക്കാൻ നമുക്ക് എടുക്കാം
കുറച്ചുകൂടൊക്കെ നല്ല മണവും ടേസ്റ്റും ഒക്കെ വരാനായിട്ട് ഞാനിവിടെ കുറച്ചുകൂടെ ചീസ് ഇടുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മയണസ് കൂടി ഒഴിക്കുകയാണ്. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കണമെന്നില്ല. പിസ്സ ബേക്കാനായിട്ട് ഇതുപോലൊരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ പിസ്സ വെച്ചിരിക്കുന്ന തവ വെക്കുന്നത്. നല്ല കട്ടിയുള്ള പാത്രം തന്നെ അടിയിൽ വെക്കണം. ഇതാ ഇതുപോലൊരു അടപ്പുകൊണ്ട് നല്ല രീതിയിൽ മൂടി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇത് ബേക്ക് ചെയ്തെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ബേക്കായിട്ട് കിട്ടും. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് തുറക്കുകയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ചീസെല്ലാം മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് പീസ് എല്ലാം നല്ല രീതിയിൽ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. പിസയുടെ അടിഭാഗം കരിഞ്ഞിട്ടോ ഹാർഡായിട്ടോ വന്നിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഓവനില്ലാതെ തവയിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു പിസ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ കമൻറ്റുകൾ എന്നെ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെല്ലൈക്കണം കൂടെ അമർത്തിയാൽ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തൊരു കിടിലൻ റെസിപ്പിയുമായി കാണുന്നത് വരെ ബൈ ബൈ.